Arashala Muriangara Sodeshiya, Yuvavinte Maranathil, Vanitha Suhruthinte Shabda Sandesham, Purathu. Sajna, Marunnillada. Ah, Marunnu Avasanamayittu Theernathanu. Theerthanu Kazhikkan Koduthathu. Athu Chanu Ariya, Athinte Avasanathe Divasamayirunnu. Athu Kazhikkanda Last Day Ayirunnu. Athinu Shesham Enikku Prescribe Cheythittilla. ഞാനത് അതെൻ്റെ കയ്യിലില്ല. ഞാൻ ഇല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നീ എന്താ ഉദ്ദേശിക്കുന്നത്? ഞാൻ എന്തെങ്കിലും ചെയ്തു എന്നാണോ? ഇങ്ങനെ ഓർത്ത് നോക്കോ, ഒന്ന് ആലോചിച്ച് നോക്കോ, എന്തായാലും കുഴപ്പമില്ല എന്നൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ എനിക്ക് തന്നെ എന്തോ പോലെ തോന്നുന്നു. എടാ, ഞാൻ കഴിച്ച സാധനത്തിനാണ് ഞാൻ കൊടുത്തത്. അതിനപ്പുറം എനിക്കൊന്നും അറിഞ്ഞുകൂടാ. ഞാൻ ഒന്നും അതിന് കലപ്പിയിട്ടൊന്നും ഇല്ല. എനിക്ക് അയാളെ കൊന്നിട്ട് എനിക്ക് എന്തോന്ന് കിട്ടാന്. ഞാൻ എന്ത് ചെയ്യണമായിരുന്നു എന്നറിയാമോ? ഞാൻ ഈ കല്യാണാലോചന വന്നതും പറയാതെ, ഇതിൻ്റെ ഒരു ഡീറ്റെയിൽസ് നിങ്ങൾക്ക് തരാതെ, പതുക്കെ നിങ്ങളുടെ കയ്യിലുള്ള എൻ്റെ ഫോട്ടോസ് വീഡിയോസ് എല്ലാം ഡിലീറ്റ് ചെയ്ത് നിങ്ങളെ ഈ പറ്റിച്ചിട്ട് നിങ്ങളെ വിട്ടിട്ട് ഞാൻ ആവശ്യമില്ലാത്ത കാരണം ഉണ്ടാക്കി പോകണമായിരുന്നു. ഇത് പറ്റൂല, നടക്കൂല എന്നറിഞ്ഞ അടുത്ത നിമിഷം ഞാൻ നിങ്ങളെ അറിയിച്ചു നോക്ക്. അതാണ് ഞാൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. സജിന, ഞാൻ കുടിച്ചോണ്ടിരുന്ന സാധനമാണ്, ഞാൻ എൻ്റെ പേര് പറഞ്ഞു തന്നല്ലേ, ഞാൻ കുടിച്ചോണ്ടിരുന്ന സാധനമാണത്. ഞാൻ കുടിച്ചോണ്ടിരുന്ന സാധനമാണ് അച്ഛന് കൊടുത്തത്. ഞാൻ അന്ന് രാവിലെയും കുടിച്ച് ആ സാധനം ഞാൻ കുടിച്ചു. അതാണ് ഞാൻ അത്ര അല്ലാതെ ഞാൻ വല്ലതും എടുത്ത് കൊടുക്കുവാടാ. ഞാൻ കഴിച്ചുകൊണ്ടിരുന്നത് അതുകൊണ്ടാണ് ഞാൻ കൊടുത്തത്. അന്ന് രാവിലെയും ഞാനത് കഴിച്ച്, അതുകൊണ്ടാണ് ഞാൻ കൊടുത്തത്. എല്ലാം കൂടെ കേട്ടിട്ട് എനിക്ക് ഇവിടെ നിന്ന് എന്തായാലും പോയ്സൺ ഒന്നും ആയിട്ടില്ല. അത് ഞാൻ ഉറപ്പിച്ച് പറയാം, ഇവിടെ നിന്ന് പോയ്സൺ ആയിട്ടില്ല. കാരണം ഇവിടെ വന്നിട്ട് വേറെ ഒന്നും കഴിച്ചില്ല. പക്ഷെ എനിക്ക് ഈ ജ്യൂസിന് എന്തോ ഡൗട്ട് തോന്നുന്നത്. അത് നോർമൽ ടേസ്റ്റ് ആയിരുന്ന, കുഴപ്പമൊന്നും ഇല്ലല്ലോ. ഞാൻ അതും റിയാക്ട് ആയതാണോ എന്തോ. വനിതാ സുഹൃത്ത് നൽകിയ കഷായവും ജ്യൂസും കുടിച്ചാണ് ഷാരോൺ രാജ് മരിച്ചത് എന്നാണ് കുടുംബത്തിന്റെ പരാതി. എന്നാൽ താൻ കഷായത്തിൽ മറ്റൊന്നും ചേർത്തിട്ടില്ല എന്നും സ്ഥിരമായി കഴിച്ചുകൊണ്ടിരിക്കുന്നതാണ് അത് എന്നും യുവതിയുടെ വാട്സാപ്പ് ഓഡിയോ സന്ദേശത്തിൽ പറയുന്നു. അന്ന് രാവിലെയും താൻ അത് കുടിച്ചതാണ്, അതിലൊന്നും കലർന്നിട്ടില്ല. അന്നായിരുന്നു താൻ അവസാനമായി അത് കുടിച്ചത് എന്നും യുവതി ഷാരോൺ രാജിന്റെ സഹോദരൻ അയച്ച ഓഡിയോ സന്ദേശത്തിൽ പറയുന്നു. ഷാരോണെ കൊന്നിട്ട് തനിക്കെന്ത് കിട്ടാനാണ്? വീട്ടിൽ നിന്ന് വേറെ ഒന്നും കഴിച്ചിട്ടില്ല, ഇവിടുന്ന് വിഷാംശം ഏൽക്കാൻ സാധ്യതയില്ല എന്ന് ഉറപ്പ് നൽകുന്നു. അതേസമയം ഷാരോൺ കുടിച്ച ജ്യൂസിന് രുചി വ്യത്യാസം തോന്നിയിരുന്നുവെന്നും സന്ദേശത്തിൽ പറയുന്നുണ്ട്. അതേസമയം ഏത് കഷായമാണ് കുടിക്കാൻ കൊടുത്തത് എന്ന് യുവതിയും കുടുംബവും വ്യക്തമാക്കിയിട്ടില്ല എന്നും ഷാരോണിന്റെ മാതാപിതാക്കൾ പറയുന്നുണ്ട്. ഈ മാസം 25-നാണ് ഷാരോൺ മരിക്കുന്നത്. 14-ാം തീയതിയാണ് വനിതാ സുഹൃത്തിനെ കാണാനായി ഷാരോൺ രാജ് തമിഴ്നാട്ടിലുള്ള പെൺകുട്ടിയുടെ വീട്ടിലേക്ക് പോകുന്നത്. അവിടെ വെച്ച് പെൺകുട്ടി കഷായവും ഒരു മാംഗോ ജ്യൂസും കുടിക്കാൻ കൊടുത്തുവെന്നും പിതാവ് നൽകിയ പരാതിയിൽ പറയുന്നുണ്ട്. ഈ പാനീയം കുടിച്ച ഷാരോൺ രാജ് ഛർദ്ദിച്ചുകൊണ്ടാണ് പുറത്തിറങ്ങി വന്നത് എന്നും ഒപ്പമുണ്ടായിരുന്ന സുഹൃത്ത് പറയുന്നു. വീട്ടിലെത്തിയ ശേഷവും ഛർദ്ദി തുടരുകയായിരുന്നു. തുടർന്ന് താലൂക്ക് ആശുപത്രിയിലും പിന്നീട് ജില്ലാ ആശുപത്രിയിലും പ്രവേശിപ്പിക്കുകയും ചെയ്തു. സ്ഥിതി ഗുരുതരമായപ്പോൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലും കൊണ്ടുപോയിട്ടുണ്ട്. അടുത്ത ദിവസമാണ് വൃക്കയുടെയും കരളിന്റെയും പ്രവർത്തനം നിലച്ചതായി മനസ്സിലാക്കുന്നത്. 4 തവണ ഡയാലിസിസ് ചെയ്തു. ഈ സമയത്തിനകം തന്നെ വായിൽ വ്രണങ്ങളും മറ്റും വന്നു എന്നും ഷാരോണിന്റെ ബന്ധുക്കൾ പറയുന്നു. 25-ാം തീയതി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ വെച്ചാണ് ഷാരോൺ രാജ് മരിക്കുന്നത്. യുവതിയുമായി ഷാരോൺ പ്രണയത്തിലായിരുന്നുവെന്നും ഈ ബന്ധത്തിൽ പെൺകുട്ടിയുടെ വീട്ടുകാർക്ക് എതിർപ്പുണ്ടായിരുന്നുവെന്നും ഷാരോണിന്റെ കുടുംബം ആരോപിക്കുന്നുണ്ട്. യുവതിക്ക് മറ്റൊരു കല്യാണം ഉറപ്പിച്ചിരുന്നുവെന്നും ഷാരോണിന്റെ ബന്ധുക്കൾ പറയുന്നു. വിളിച്ചു വരുത്തി വിഷം നൽകിയതായി സംശയിക്കുന്നതായും ഷാരോണിന്റെ ബന്ധുക്കൾ മാധ്യമങ്ങളോട് പറഞ്ഞു. മരണത്തിൽ ദുരൂഹത ഏറെയുണ്ട് എന്നും സംഭവത്തിൽ സമഗ്രമായ അന്വേഷണം വേണമെന്നുമാണ് ഷാരോൺ രാജിന്റെ കുടുംബത്തിന്റെ ആവശ്യം. ന്യൂസ് ഡെസ്ക്, ട്രൂ ടിവി.